ഇന്നത്തെ ഈ എപ്പിസോഡിൽ കൊക്കോറ്റയിൽ ഒരു ബിസിനസ് ലെവലിൽ എങ്ങനെ വളർത്താം എന്നുള്ളതാണ്. എൻ്റെ സ്വന്തം എക്സ്പീരിയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഒരു കൊക്കോറ്റയിൽ ഒരു വർഷം 3 മുതൽ 4 പ്രാവശ്യം വരെ മുട്ടയിടാറുണ്ട്. ഓരോ പ്രാവശ്യവും 6-7 മുട്ട ഇടാറുണ്ട്. ചില സന്ദർഭങ്ങളിൽ എല്ലാ മുട്ടയും വിരിയാറുണ്ട് കേട്ടോ. എങ്കിലും ശരാശരി ഒരു 3 കുഞ്ഞ് എന്ന നിരക്കിൽ കാൽക്കുലേറ്റ് ചെയ്താൽ മതി. അങ്ങനെ ഒരു പെയറിൽ നിന്ന് ഒരു വർഷം 9 മുതൽ 12 കുഞ്ഞുങ്ങൾ വരെ ഉറപ്പായും ലഭിക്കും. ഒരു കുഞ്ഞിന് 3500 രൂപ നിരക്കിൽ 9 കുഞ്ഞിന് 31,500 രൂപ ലഭിക്കും. ഇതൊരു മിനിമം കാൽക്കുലേഷൻ ആണ് കേട്ടോ. അങ്ങനെ നോക്കിയാൽ നല്ല ഒരു 10 പേരിൽ നിന്ന് ഒരു വർഷം 3,15,000 രൂപ ലഭിക്കും. ഇതിൽ അതിശയമൊന്നും വേണ്ട. ഒരു പെയർ ആൽബിനോ കൊക്കോറ്റിൽ വാങ്ങണമെങ്കിൽ 8,000 രൂപ മുതൽ 10,000 രൂപ വരെ മുടക്കേണ്ടി വരും. 10 പേർ കൊക്കോറ്റെയിലിന് ഏകദേശം 2,000 രൂപ ഒരു മാസം ഫുഡിന് മാറ്റിവെക്കേണ്ടി വരും. ഇതിന് പുറമെയാണ് അവയ്ക്ക് ആവശ്യമായ മരുന്നും മറ്റ് വൈറ്റമിൻ സപ്ലിമെൻറ്റുകളും. എല്ലാം കൂടി ഏകദേശം 2,500 രൂപയോളം ചെലവ് വരും. നിലവിൽ ഏറ്റവും വിലയുള്ള കൊക്കോറ്റെയിൽസ് ആൽബിനോ വൈറ്റ് കൊക്കോറ്റെയിൽസിനാണ്. റെഡ് ഐയും ബോഡി മുഴുവനും വൈറ്റും ആയിരിക്കും ഇവയുടെ പ്രത്യേകത. കേരള മാർക്കറ്റിൽ കുഞ്ഞൊന്നിന് ഏകദേശം 3,500ഓളം രൂപയാണ് ഇവയുടെ വില. ഏറ്റവും വിലക്കുറവ് ഗ്രേ കളർ കൊക്കോറ്റെയിൽസിനാണ് കേട്ടോ. ഒരെണ്ണത്തിന് ഏകദേശം 1,000 മുതൽ 1,500 രൂപ വരെ വില വരും. വളരെ ശാന്ത സ്വഭാവക്കാരാണ് കൊക്കോറ്റെയിലുകൾ. അതുകൊണ്ട് തന്നെ ഇതുവരെ കൊക്കോറ്റെയിൽ വളർത്തിയ എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും ഇന്നു മുതൽ ബിസിനസ് ലെവലിൽ വളർത്താവുന്നതേ ഉള്ളൂ. നിങ്ങൾക്കുണ്ടാവുന്ന എല്ലാ സംശയങ്ങൾക്കും കമൻറ്റ് ബോക്സ് വഴി ചോദിച്ചാൽ മറുപടി തരുന്നതാണ്. കൊക്കോറ്റെയിലുകൾക്ക് 4 അടി നീളം, 3 അടി വീതി, 3 അടി ഉയരമുള്ള കൂടാണ് വേണ്ടത്. കിളിക്ക് കൂടുതൽ പറക്കാൻ കഴിയുന്ന അവസരത്തിൽ കിളിയുടെ ആയുസ് വർദ്ധിക്കാൻ സഹായിക്കുന്നു. ചെറിയ കൂടാണെങ്കിൽ കിളിക്ക് കൂടുതൽ പറക്കാൻ കഴിയാത്തത് കൊണ്ട് കിളി പെട്ടെന്ന് ചത്തുപോകാനും കാരണമാകുന്നു. ഒരു കൂട്ടിൽ ഒരു പെയർ മാത്രമേ പാടുള്ളൂ. മീറ്റിംഗ് സീസണിൽ ഇവ അഗ്രസീവ് നേച്ചർ കാണിക്കും. പരസ്പരം കൊത്തുകൂടാൻ ശ്രമിക്കുകയും ചിലപ്പോൾ അടയിരിക്കാത്തത് കാരണം മുട്ട വിരിയാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് എത്ര വലിയ കൂടാണെങ്കിലും പ്രൊഫഷണലായി ബിസിനസ് നടത്താൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഒരു പെയറിന് ഒരു കൂട് എന്ന കണക്കിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതാണ്. ഏതെങ്കിലും ഒരു ബേർഡിന് അസുഖം ബാധിച്ചാലും സ്പ്രെഡ് ആകാതിരിക്കാൻ ഇത്തരത്തിലുള്ള കേജ് സിസ്റ്റം സഹായകമായിരിക്കും. കുഞ്ഞുങ്ങൾ ലഭിക്കാത്ത പെയറിനെ ഈസിയായി കണ്ടെത്താനും അവയെ ഒഴിവാക്കി പുതിയവ വാങ്ങാനും സിംഗിൾ കേജ് സിസ്റ്റം സഹായിക്കും. ഇതേപോലെ ഒരു റൂമോ ഷെഡോ ചെയ്തതിന് ശേഷം 10-20 ഇതുപോലുള്ള നല്ല വലിപ്പമുള്ള ചൈനീസ് കേജുകൾ നിരനിരയായി സ്റ്റാൻഡുകളിൽ വെച്ച് ഇവയെ നമുക്ക് വളർത്താം. ബേർഡ്സിൻ്റെ കൂടിനുള്ളിൽ ഇവയ്ക്ക് മുട്ടയിടാൻ നെസ്റ്റ് ബോക്സ് വെച്ച് കൊടുക്കണം. ഏകദേശം 40 സെൻറ്റിമീറ്റർ നീളവും 27 സെൻറ്റിമീറ്റർ ഹൈറ്റും 26 സെൻറ്റിമീറ്റർ വീതിയുമുള്ള തടി കൊണ്ടുള്ള ബ്രീഡിംഗ് ബോക്സാണ് വെച്ച് കൊടുക്കേണ്ടത്. മറ്റു ബേർഡ്സിനെ പോലെ കൊക്കോറ്റെയിൽസ് നാര് കൊണ്ടൊന്നും കൂട് കൂട്ടാറില്ല. അതുകൊണ്ട് ബോക്സിനുള്ളിൽ തടിമില്ലിൽ നിന്നും കിട്ടുന്ന വുഡ് ഷേവിങ്സ് ഇട്ട് കൊടുക്കാം. മരപ്പൊടി ഇട്ട് കൊടുക്കരുത് കേട്ടോ. കാരണം കുഞ്ഞുങ്ങൾ വിരിഞ്ഞാൽ മരപ്പൊടി മൂക്കിൽ കയറി കുഞ്ഞുങ്ങൾ ചത്തുപോകാൻ കാരണമാകും. ബേർഡ്സിനെ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. സെമി അഡൽട്ട് ആയിട്ടുള്ള ബേർഡ്സ് ആണ് നല്ലത്. അതായത് ഏകദേശം 4 മുതൽ 6 മാസം വരെ പ്രായമായ കുഞ്ഞുങ്ങൾ. മെയിലാണോ ഫീമെയിലാണോ എന്ന് ഉറപ്പിച്ച് കുഞ്ഞുങ്ങളെ വാങ്ങുന്നതാണ് നല്ലത്. കാഴ്ചയിൽ മെയിലും ഫീമെയിലും ഒരുപോലെ ഇരിക്കുന്നതിനാൽ DNA ടെസ്റ്റിലൂടെ മാത്രമേ സെക്സ് ഡിറ്റർമിനേഷൻ സാധ്യമാകൂ. പെറ്റ് ഷോപ്പിൽ പോയി ശരിയായ ജോഡിയെ തിരഞ്ഞെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനായി ആൺകിളിയെയും പെൺകിളിയെയും വ്യത്യസ്ത കടകളിൽ നിന്നും വാങ്ങുക. കാരണം ഇതാണ്, ഒരേ മാതാപിതാക്കളുടെ കുട്ടികളെ തമ്മിൽ ബ്രീഡ് ചെയ്യിക്കുന്നത് കുട്ടികളിൽ പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാനാണ് ആൺകിളിയെയും പെൺകിളിയെയും വ്യത്യസ്ത ആളുകളിൽ നിന്നും വാങ്ങണം എന്ന് പറയുന്നത്. ഇങ്ങനെ വാങ്ങിയ ഇവയെ ഒരുമിച്ച് ഒരു കൂട്ടിലിടുക. ക്രമേണ അവ പരസ്പരം പെയറായി ഒരുമിച്ചിരിക്കുന്നത് കാണാം. അത്തരത്തിലുള്ളതിനെ പിടിച്ച് ഓരോരോ കൂട്ടിലേക്ക് മാറ്റുക. പെയർ ആകാതിരിക്കുന്നതിനെ ഒഴിവാക്കുക. ബ്രീഡിങ്ങിന് തിരഞ്ഞെടുക്കുന്ന പക്ഷികൾക്ക് മിനിമം 12 മാസം പ്രായം ഉണ്ടായിരിക്കണം. പ്രായം കുറവുള്ള ഫീമെയിൽ പക്ഷികൾക്ക് എഗ് ബൈൻഡിംഗ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. പെയറായി കഴിഞ്ഞാൽ കൂടിനുള്ളിൽ അവയ്ക്ക് മുട്ടയിടാൻ നെക്സ്റ്റ് ബോക്സ് വെച്ച് കൊടുക്കേണ്ടതാണ്. ആദ്യം 2-3 ദിവസം ആൺകിളി ബ്രീഡിംഗ് ബോക്സിൽ കയറി കൂടൊരുക്കുകയും കൂടിൻ്റെ സുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്ത ശേഷം മാത്രമേ പെൺകിളിയെ അതിനുള്ളിൽ കയറാൻ അനുവദിക്കുകയുള്ളൂ. ചിലർ പെൺകിളിയെ ബോക്സിൻ്റെ അടുത്തേക്ക് പോലും അടുപ്പിക്കാറില്ല. ഇണചേരാൻ സമയമായാൽ ആൺകിളി പെൺകിളിയെ ആകർഷിക്കാൻ ചൂളം വിളിക്കുകയും
ചിറകുകൾ വിരിച്ച് ചില പ്രത്യേക ചലനങ്ങൾ നടത്തുകയും ചെയ്യുന്നത് കാണാം. ആൺകിളിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയും ഈ ചൂളംവിളി തന്നെ. ഇണകൾ പരസ്പരം തൂവലുകൾ ശരിയാക്കി കൊടുക്കുന്നതും കാണാം. മേറ്റിംഗ് നടന്ന് 7 മുതൽ 10 ദിവസത്തിനുള്ളിൽ മുട്ടകൾ ഇട്ടു തുടങ്ങും. കിളി മുട്ടയിട്ട് അടയിരിക്കുന്ന സമയം മുതൽ മുട്ട വിരിഞ്ഞ് കുട്ടികൾ സ്വയം തീറ്റ തിന്നുന്ന സമയം വരെ വെള്ളം ബോട്ടിലിൽ ഒരിക്കലും വെക്കരുത്. വെള്ളം തുറന്ന പാത്രത്തിൽ വെക്കണം. കാരണം മുട്ട അടയിരിക്കുന്ന സമയത്ത് അന്തരീക്ഷ ചൂട് കൂടുതലായാൽ കിളി അടയിരിക്കുന്ന ഭാഗത്ത് വെള്ളം നനച്ച് മുട്ടയുടെ ചൂട് അഡ്ജസ്റ്റ് ചെയ്യും. ഈ സമയത്ത് വെള്ളം ബോട്ടിലിൽ വെച്ചാൽ കിളിക്ക് വെള്ളം നനയ്ക്കാൻ കഴിയില്ല. ഇങ്ങനെ അടയിരിക്കുന്ന സമയത്ത് വെള്ളം തുറന്ന പാത്രത്തിൽ വയ്ക്കാത്തത് കൊണ്ടാണ് മുട്ടകൾ വിരിയാത്തത്. ചൂടുകൂടി കുഞ്ഞുങ്ങൾ മുട്ടയ്ക്കുള്ളിൽ ചത്തുപോകാനും കാരണമാകും. മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് കിളി കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ വെള്ളം കൊടുക്കും. ആ സമയത്ത് ബോട്ടിലിൽ വെള്ളം വെച്ചാൽ കിളിക്ക് ഓരോ തുള്ളിയെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ കഴിയൂ. തൽഫലമായി കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ ജലാംശം കുറയുകയും കുഞ്ഞുങ്ങൾ ചത്തുപോകാൻ കാരണമാവുകയും ചെയ്യുന്നു. ഏകദേശം 18 മുതൽ 21 ദിവസം വരെയാണ് മുട്ട വിരിയാനുള്ള സമയം. രണ്ടാമത്തെ മുട്ടയിട്ട സമയം മുതൽ ഇൻക്യുബേഷൻ ആരംഭിക്കും. ഇനി ഞങ്ങൾ കൊക്കോറ്റെയിൽസിനെ വളർത്തിയിരുന്ന സമയത്ത് ഞങ്ങൾ കൊക്കോറ്റെയിൽസിന് കൊടുത്തിരുന്ന ഭക്ഷണക്രമങ്ങളെക്കുറിച്ച് പറയാം. ഞങ്ങൾക്ക് നല്ല റിസൾട്ടായിരുന്നു കിട്ടിയിരുന്നത്. തിന, സൺഫ്ലവർ സീഡ്, സഫോള, റെഡ് മില്ലറ്റ്, ഓട്സ് തുടങ്ങി 10ഓളം ധാന്യങ്ങൾ മിക്സ് ചെയ്ത സീഡ് മിക്സ് ആണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്. പെറ്റ് ഷോപ്പിൽ കൊക്കോറ്റെയിൽസിനുള്ള സീഡ് മിക്സ് പ്രത്യേകം നമുക്ക് ലഭിക്കുന്നതാണ്. കൂടാതെ പയർ, കടല, ഗ്രീൻ പീസ്, വെള്ളക്കടല തുടങ്ങിയവയിൽ ഏതെങ്കിലും ഒന്ന് എല്ലാ ദിവസവും മുളപ്പിച്ച് നൽകാറുണ്ട്. കണവനാക്ക് എപ്പോഴും കൂടിനുള്ളിൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഓരോ ദിവസവും ആര്യവേപ്പില, ചീരയില, പനിക്കൂർക്ക, തുളസിയില, മുരിങ്ങയില എന്നിവയിൽ ഏതെങ്കിലും എല്ലാ ദിവസവും നൽകിയാൽ രോഗങ്ങൾ കുറയും. മേറ്റിംഗ് സീസണിൽ ഉയർന്ന മാംസ്യമുള്ള ആഹാരം നൽകണം. ഈ സമയത്ത് മുളപ്പിച്ച ഗോതമ്പ് നൽകാൻ പാടില്ല. പുഴുങ്ങിയ മുട്ട ആഴ്ചയിലൊരിക്കൽ കൊടുക്കുന്നത് അവയുടെ ആരോഗ്യം വർദ്ധിക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും വള്ളിപ്പയർ കൊടുക്കുന്നത് നല്ലതാണ്. ചോളം ഇവയ്ക്ക് ഇഷ്ടമുള്ള മറ്റൊരു ആഹാരമാണ്. അതുപോലെ പച്ച ഓല ഓരോന്ന് കൂട്ടിലിട്ട് കൊടുക്കുന്നത് അവയുടെ ആരോഗ്യത്തിനും വ്യായാമത്തിനും പ്രയോജനപ്പെടുത്തുന്ന ഒന്നാണ്. വൈറ്റമിൻ സപ്ലിമെൻ്റായി ബേർഡ്സ് നീഡാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്. 3 ദിവസത്തിലൊരിക്കലാണ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ 3 ദിവസത്തിലൊരിക്കൽ കാൽസ്യം സപ്ലിമെൻറ്റും ഞങ്ങൾ കൊടുക്കാറുണ്ടായിരുന്നു. നിങ്ങളും ഈ കൊക്കോറ്റെയിൽ ബിസിനസ് ഒന്ന് പരീക്ഷിച്ചു നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾ വിജയിക്കും. ആൽബിനോ പോലെ വിലയുള്ള കൊക്കോറ്റെയിൽസ് വാങ്ങാൻ സാധിക്കുന്നില്ല എങ്കിൽ ലൂട്ടിനെയോ ഗ്രേയോ പോലുള്ള വില കുറഞ്ഞ ഐറ്റംസ് വാങ്ങി വളർത്തി നോക്കുക. വളർത്തിയതിനു ശേഷം നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങളുടെ മറ്റു വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.